ഹാരം തീർത്തു കഴുത്തിലിട്ടു കവിളിൽ ചുംബിച്ചു പുൽകുന്നു. ഹാ പാവം ഞാനൊരു മഞ്ഞുതുള്ളി നനക്കാമിപ്പു തെറ്റായിടാം. ചേലിൽ ചേലയൊടൊത്തു ചേതനയിലെത്തു വെണ്ണയും വേണ്ടുകിൽ ചേതോ മോഹന നീ ഹരിച്ചു വിഹരിച്ചാവൂ വ്രജാലംബമായി. വാകപ്പൂ മൃദുശയ്യ വർണ്ണകുസുമം നാനാവിഭൂഷാന്വിത ശ്ലോക പെൺമണി വാങ്മരന്തമഖിലം ചേർത്ത ആദ്യമേ വച്ചുടൻ ലോകർക്കുൾത്തടമിട്ടിളക്കിയവരെ പേർത്തും ഭ്രമിപ്പിക്കുവാൻ പാകത്തിൽ സ്മരനെയ്തു മോഹനശരം സമ്മോഹനം മോഹനം. ശ്ലോകത്തിൻ്റെ കുലപതിയായ അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ സമ്മോഹനം എന്ന മോഹനൻ മൂലയിലിൻ്റെ കവിതാ സമാഹാരത്തിന് എഴുതിയ ആശംസയാണ് ഇപ്പോൾ വായിച്ചത്. ഇവിടെ ഇന്ന് എടുത്തിട്ടുള്ള ശ്ലോകം ശ്രീ മോഹനൻ മൂലയിലിൻ്റെതാണ്. ഒരു ഗോപസ്ത്രീ ശ്രീകൃഷ്ണനോട്, നിത്യകാമുകനായ ശ്രീകൃഷ്ണനോട് പറയുന്നതായിട്ടാണ് ഈ ശ്ലോകം എഴുതിയിട്ടുള്ളത്. ഹാരം തീർത്തു കഴുത്തിലിട്ടു കവിളിൽ ചുംബിച്ചു പുൽകുന്നു. ഹാ പാവം ഞാൻ ഒരു മഞ്ഞുതുള്ളി നനക്കാമിപ്പു തെറ്റായിടാം. ചേലിൽ ചേലയൊടൊത്തു ചേതനയിലെത്തു വെണ്ണയും വേണ്ടുകിൽ ചേതോ മോഹന നീ ഹരിച്ചു വിഹരിച്ചാവൂ വ്രജാലംബമായി. ഞാൻ വിചാരിക്കുന്ന അരിയന്നൂർ ഉണ്ണീഷ് സാറ് ഈ ശ്ലോകം വായിച്ചിട്ടാവും ആ ആശംസാ ശ്ലോകം എഴുതിയത് എന്നാണ്. ജി ശങ്കരക്കുറുപ്പിൻ്റെ സൂര്യകാന്തി എന്ന കൃതിയിൽ ചില വരികൾ. ആര്യമാവിനെ സ്നേഹിക്കുന്ന ധിക്കാരത്തിനു സൂര്യകാന്തി എന്നെന്നെ പുച്ഛിപ്പതാണീ ലോകം. ഹാരം തീർത്തു കഴുത്തിലിട്ടു കവിളിൽ ചുംബിച്ചു പുൽകുന്ന ഈ ഗോപസ്ത്രീ പറയുകയാണ്, ഞാനൊരു മഞ്ഞുതുള്ളി ഇനനെ കാമിപ്പൂ. ഒരു മഞ്ഞുതുള്ളിയായ ഞാൻ സൂര്യനെ കാമിക്കുന്നത് പോലെയാണ്. സൂര്യകാന്തിയിൽ ആ സൂര്യകാന്തി ആര്യമാവിനെ സൂര്യനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അത് വേറൊരു രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ഗോപസ്ത്രീ ശ്രീകൃഷ്ണനോടുള്ള പ്രണയം അത് മഞ്ഞുതുള്ളിക്ക് സൂര്യനോടുള്ള പ്രണയമായിട്ട്, സൂര്യകാന്തിക്കല്ല മഞ്ഞുതുള്ളിക്ക് സൂര്യനോടുള്ള പ്രണയമായിട്ട്, സൂര്യകാന്തിക്ക് സൂര്യനോടുള്ള പ്രണയം വേറൊരു തലമാണ്. ഇത് മഞ്ഞുതുള്ളിക്ക് സൂര്യനോടുള്ള പ്രണയമായിട്ട് കണക്കാക്കി ചേലിൽ ചേലയൊടൊത്തു ചേതനയിലെത്തു വെണ്ണയും വേണ്ടുകിൽ ചേതോ മോഹന. വെണ്ണക്കള്ളനാണ് ശ്രീകൃഷ്ണൻ. അപ്പോൾ എൻ്റെ മനസ്സിലെ എൻ്റെ മനസ്സാകുന്ന ആ വെണ്ണയും കൂടി നീ കട്ടെടുക്കൂ എന്ന് പറയുന്ന അതിമനോഹരമായ ഭാവഭംഗിയുള്ള ശയ്യാഗുണമുള്ള ഒരു ശ്ലോകം ചൊല്ലിയത് തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശി ആരാധ്യ എസ് വാര്യർ.